ജവഹർലാൽ നെഹ്റു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു 1889 നവംബർ 14 അലഹബാദിൽ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ പിതാവ് മോത്തിലാൽ നെഹ്റു പ്രശസ്തനായ ഒരു ബാരിസ്റ്ററായിരുന്നു. സ്വരൂപ് നെഹ്റുവായിരുന്നു അദ്ദേഹത്തിൻ്റെ അമ്മ. വിലയേറിയ രത്നം എന്നാണ് ജവഹർലാൽ എന്ന പേരിൻ്റെ അർത്ഥം. കാശ്മീർ പണ്ഡിറ്റ് സമൂഹത്തിലുള്ള ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചതിനാൽ അദ്ദേഹം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്നറിയപ്പെട്ടു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാവ്, ഗ്രന്ഥകർത്താവ്, രാഷ്ട്രീയ തത്വചിന്തകൻ എന്നീ നിലകളിലെല്ലാം അദ്ദേഹം തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. വീട്ടിലിരുന്നായിരുന്നു നെഹ്റുവിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം. നെഹ്റു തൻ്റെ 15-ാമത്തെ വയസ്സിൽ ലണ്ടനിലേക്ക് പോയി. ലണ്ടനിലെ പ്രശസ്തമായ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് നെഹ്റു ബിരുദം കരസ്ഥമാക്കി. ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന നെഹ്റു അലഹബാദ് കോടതിയിൽ അഭിഭാഷകനായി പ്രവർത്തിച്ചു. പിന്നീട് ആ ജോലി വിട്ട് അദ്ദേഹം മുഴുവൻ സമയവും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി. 1916 നെഹ്റു ആദ്യമായി മഹാത്മജിയെ കണ്ടുമുട്ടി. ആ കൂടിക്കാഴ്ച നെഹ്റുവിന് പ്രചോദനമേകി. അതിനുശേഷം 2 തവണ അദ്ദേഹം ജയിലിലടക്കപ്പെട്ടു. 1916 നെഹ്റുവും കമലയും തമ്മിലുള്ള വിവാഹം. ആയിരത്തി ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ജനനം. 1928 ഓൾ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുകയും ഇന്ത്യൻ ഭരണഘടനാ പരിഷ്കാരത്തിന് നെഹ്റു റിപ്പോർട്ടിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തു. നെഹ്റുവിൻ്റെ പിതാവ് മോത്തിലാൽ നെഹ്റുവിൻ്റെ പേരിലാണ് റിപ്പോർട്ട് അറിയപ്പെടുന്നത്. 1929 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലാഹോർ സെക്ഷൻ്റെ പ്രസിഡൻ്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇവിടെ വെച്ചാണ് സമ്പൂർണ്ണ സ്വരാജാണ് ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ചത്. 1935 ഫെബ്രുവരി 14 അൽമോറ ജയിലിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മകഥ പൂർത്തീകരിക്കുന്നത്. 1936 ഭാര്യ കമല നെഹ്റു അന്തരിച്ചു. ഈ വർഷം തന്നെ അദ്ദേഹം തൻ്റെ ആത്മകഥ പ്രസിദ്ധപ്പെടുത്തി. 1947 ആഗസ്റ്റിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റു. 1947 മുതൽ മരണം വരെ പ്രധാനമന്ത്രി പദവും വിദേശകാര്യമന്ത്രി സ്ഥാനവും വഹിച്ചു. അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസത്തിനായി നിരവധി സ്ഥാപനങ്ങൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ രംഗത്ത് നവീനമായ ആശയങ്ങളാണ് നടപ്പാക്കിയത്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മവാർഷികമായ നവംബർ 14 നാം ശിശുദിനമായി ആഘോഷിക്കുന്നു. ഈ ദിവസം വെള്ളത്തൊപ്പിയും റോസാപ്പൂവും കുത്തിയ ജുബയും ധരിച്ച് വിദ്യാർത്ഥികൾ അവരുടെ സ്വന്തം ചാച്ചാജിയെ അനുസ്മരിക്കും. അദ്ദേഹത്തിൻ്റെ കുട്ടികളോട് വലിയ വാത്സല്യമായിരുന്നു. കുട്ടികൾ സ്നേഹപൂർവ്വം അദ്ദേഹത്തെ ചാച്ചാജി എന്ന് വിളിച്ചു. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തുക. നമ്മൾ അവരെ വളർത്തുന്ന രീതിയാണ് രാജ്യത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുക എന്ന് ചാച്ചാജി ഉറച്ചു വിശ്വസിച്ചിരുന്നു. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നാണ് രാജ്യം നെഹ്റുവിനെ ആദരിക്കുന്നത്. കുട്ടികൾക്കായുള്ള വിദ്യാഭ്യാസം പൂർണ്ണമായും സൗജന്യമാക്കി. ആയിരക്കണക്കിന് വിദ്യാലയങ്ങൾ നിർമ്മിച്ചു. കുട്ടികൾക്കായുള്ള പോഷകക്കുറവ് നികത്തുന്നതിനായി ഭക്ഷണവും പാലും സൗജന്യമായി നൽകുന്ന ഒരു പരിപാടിക്കും അദ്ദേഹത്തിൻ്റെ കാലത്ത് തുടക്കമിട്ടിട്ടുണ്ട്. കുട്ടികളാണ് ഒരു രാജ്യത്തിൻ്റെ യഥാർത്ഥ ശക്തിയും സമൂഹത്തിൻ്റെ അടിത്തറയും എന്നായിരുന്നു നെഹ്റുവിൻ്റെ അഭിപ്രായം. 1955 രാജ്യം അദ്ദേഹത്തിന് ഭാരതരത്നം നൽകി ആദരിച്ചു. 1964 മെയ് 27 അദ്ദേഹം അന്തരിച്ചു. എൻ്റെ ചിതാഭസ്മത്തിൽ നിന്ന് ഒരു പിടി ഗംഗാനദിയിൽ ഒഴുക്കണം. വലിയൊരു ഭാഗം വിമാനം വഴി ഇന്ത്യയിലെ കൃഷിക്കാർ അധ്വാനിക്കുന്ന വയലുകളിൽ വിതരണം. അത് ഇന്ത്യയുടെ മണ്ണും പൊടിയുമായി ഒത്തുചേരട്ടെ. ഇതായിരുന്നു നെഹ്റുവിൻ്റെ അന്ത്യാഭിലാഷം.